നമസ്കാരം, വെട്ടൻ ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഐമർ കെയർ മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കും ഹെൽപ്പ് ലൈൻ വാട്സപ്പ് ഗ്രൂപ്പ് ചെമ്പ്രയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ എം നാസർ മൂപ്പൻ ഉദ്ഘാടനം ചെയ്തു. ട്രെൻഡി ആൻഡ് കസ്റ്റമൈസ് കളക്ഷൻ, ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ്. തെയ്യം പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഇന്നലെ രാവിലെ ചെമ്പ്ര AMUP സ്കൂളിൽ നടന്ന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ക്യാമ്പിന്റെ ഭാഗമായി കാഴ്ച പരിശോധന, ജീവിതശൈലി രോഗങ്ങളുടെ ടെസ്റ്റുകൾ, ജനറൽ ഡോക്ടറുടെ പരിശോധന തുടങ്ങിയ സേവനങ്ങൾ നൽകി. നേത്ര വിഭാഗം ഡോക്ടർ സൗദ ചെറിയേറി, ജനറൽ വിഭാഗം ഡോക്ടർ അമിത് ജേക്കബ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടൻ ന്യൂസ്, തിരൂർ.